അപ്പൊ മക്കളെ, ഇന്നലെ നമ്മൾ ABCD പഠിച്ചില്ലേ? ഇന്ന് നമ്മൾ ഒരു പാട്ടാണ് പഠിക്കാൻ പോണേട്ടോ. ആണോ? മക്കൾക്ക് എല്ലാവർക്കും പാട്ട് ഭയങ്കര ഇഷ്ടമാണോ? ആ ടീച്ചറെ, എനിക്കും പാട്ട് ഭയങ്കര ഇഷ്ടാ. എന്നാ നമുക്ക് പാട്ട് പാടാം. അപ്പോൾ ചുട്ടു അടിയും ചുട്ടു എലിയും വാട്ടി പൊതിയും കെട്ടി അതിലേ പോയി ഇതിലേ പോയി അമ്മ ആത്തിക്കത് കൊണ്ടും പോയി. പാടിക്കേ. അപ്പോൾ ചുട്ടു അടയും ചുട്ടു എലയും വാട്ടി. പാടി മക്കളെ. എലയും വാട്ടി പൊതിയും കെട്ടി അതിലേ പോയി ഇതിലേ പോയി അമ്മ ആത്തിക്കത് കൊണ്ടും പോയി. അങ്ങനല്ലടാ, നേരെ പാട്. അമ്മ ആത്തിക്കത് കൊണ്ടും പോയി. അപ്പൊ സെറ്റായി. അപ്പൊ മക്കളെല്ലാരും നന്നായി പാടില്ലേ? ഒന്നും കൂടി ടീച്ചർ പാടിത്തരാട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് എല്ലാരും നല്ലോണം പാട്ട് പഠിച്ചു തരണിട്ട് നാളെ കാണാതെ. അപ്പോൾ ചുട്ടു അടയും ചുട്ടു എലയും വാട്ടി പൊതിയും കെട്ടി അതിലേ പോയി ഇതിലേ പോയി അമ്മ ആത്തിക്കത് കൊണ്ടും പോയി. നാളെ നന്നായി പഠിച്ചു വരണട്ടോ ബുക്ക് നോക്കിയിട്ട്. അയ്യോ അപ്പുക്കുട്ട, പോവാനായിട്ടില്ല, കുറച്ചും കൂടി കഴിയണ്ടേ? എനിക്കും വേണം. ഇന്നും മിഠായിയോ? എന്താ ദിവസം മിഠായി കൊണ്ടുവരാ ടീച്ചർ? എന്നൊന്നും തരാൻ പറ്റൂല, ഇടയ്ക്കൊക്കെ തരാട്ടോ. അപ്പുക്കുട്ട, നീ ഇങ്ങനെ കറഞ്ഞ എങ്ങനെ ശരിയാവുക? ദിവസം ടീച്ചർക്ക് മുട്ടായി കൊണ്ടുവരാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇനി എന്നും മുട്ടായി തന്ന ദിവസം മുട്ടായിക്ക് കാരണം ഞാൻ എന്ത് ചെയ്യും? എൻ്റെ അടുത്ത് മുട്ടായി മേടിച്ചാൽ പൈസ വേണ്ടേ? ടീച്ചറായിട്ട് പൈസക്കല്ലേ? ടീച്ചർ വലിയ പൈസക്കുള്ള ആളല്ലേ? നോക്ക അപ്പുക്കുട്ട, നീ കരയുന്നുണ്ടിട്ടല്ല അവരൊക്കെ സങ്കടം വന്നിക്കണവർക്കൊക്കെ. ഇത്രയും നേരം എന്തൊരു സന്തോഷത്തോടെ ഇരുന്നു. അപ്പൊ ഈ കരഞ്ഞപ്പോൾക്കൊക്കെ സങ്കടമായില്ലേ? നല്ല കുട്ടികളൊന്നും അങ്ങനെ കരയില്ലട്ടോ. ടീച്ചർ ഇപ്പൊ വരാട്ടോ, എല്ലാരും കരയാതിരുന്നേ. ഇപ്പോഴും കരയില് മാറ്റില്ല പൂട്ടന്റെ. ഇത് കണ്ടിട്ട് സന്തോഷമൊന്നും വേണ്ട. ദിവസം ഒന്നും എൻ്റെ അടുത്ത് ഇങ്ങനെ മുട്ടായിട്ടൂല. ഇന്നും കൂടി മാത്രം. ഇന്ന് കരയണോണ്ട് നീ നാളെ മുതൽ തരൂല, കരഞ്ഞാലും തരൂല കേട്ടോ. എന്ത് കൊതിച്ചാളാ അവര്? പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെ മുട്ടായിക്ക് കുറെ കരഞ്ഞാലേ. ഓലെ പറഞ്ഞിട്ടും കാര്യമല്ല. പിന്നെ ഇപ്പത്തെ അമ്മമാരല്ലേ, കരീനാണെമ്പോ അപ്പൊ തന്നെ മുട്ടായി മേടിച്ചു കൊടുക്കും. പല്ല് കേടിയിരുന്നുണ്ടോ ഒന്നും നോക്കൂലല്ലോ. എന്താ മുട്ടായി കിട്ടിയ പോലെ മൊത്തൊരു സന്തോഷം.